നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ കയ്യം പിടിച്ചു വരികയാണ് കടവൂരാൻ. താരമൂല്യത്തിന്റെ രാജകീയ പ്രഭ കാണാൻ കൊതിച്ചവരെയെല്ലാം അഷ്ടമുടി കായൽ കരയിലേക്ക് പാടെ ക്ഷണിച്ച കടവൂരാൻ കരയട്ടം കടന്ന് കരിവീര കേരളത്തിലേക്ക് ആളിപ്പടർന്നപ്പോൾ ഇരുകൈയും നീട്ടി ജനഹൃദയങ്ങൾ സ്വീകരിച്ച ഒരേ ഒരു കടവൂരാൻ. തെക്കൻ തട്ടകത്തിൽ നിന്ന് തുടങ്ങിയ തേരോട്ടം വടക്കൻ പടക്കളങ്ങളിലും വേരേടിയപ്പോൾ ഉത്സവ മലയാളത്തിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ എണ്ണം പറഞ്ഞ കടവൂരാൻ. പകർത്തി എഴുതാനാകാത്ത ചങ്കൂറ്റത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ. അതെ, വരികയാണ്. അവതാരപ്പിറവിയുടെ സകല സൗന്ദര്യവും കാണിച്ച് രാജൂട്ടന്റെ പ്രിയപ്പെട്ടവരായ സാരഥിമാർ ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചു വരികയാണ്. നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ സ്വന്തം സ്വന്തം കടവൂരാൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി, തൃക്കടവാടുന്ന കൊല്ലത്തിന്റെ താരമുഖമുള്ള നാട്ടുരാജാവ്. പകരം വയ്ക്കാൻ ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഇല്ലേ ഇല്ല. അതെ, ഇവനാണ് നാട്ടുരാജാവ്. നാടടക്കി വാഴുവാൻ നായകന്റെ സ്ഥാനത്ത് നിൽക്കുവാൻ ആന കേരളം അരിയുടെ ഇട്ട നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ ദേവൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി, തൃക്കടവൂർ ശിവരാജ്. കാണാൻ നരസിംഹമൂർത്തി കൊതിച്ചാൽ കൊണ്ടുവന്നിരിക്കും നരസിംഹപ്രിയാവരെ. കണ്ണ് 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 നിറയ്ക്കുക കൂട്ടരെ. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തി കാക്കുന്ന കരുവീര രാജകേസരിയുടെ ആളും മരങ്ങും ആവേശവും നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. അതെ, ഇരുകൾക്കും അടിത്തട്ടിൽ ശരണം വിളികേട്ട് പിറന്ന തനിനാടൻ സസ്യപുത്രൻ, തെക്കിന്റെ തട്ടകത്തിൽ തേവരായി വാഴുന്ന മാതംഗ ശ്രേഷ്ഠൻ, തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന, സാക്ഷാൽ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി, തൃക്കടവൂർ ശിവരാജുവിന് സ്വാഗതം, സുസ്വാഗതം. കൂടെയുണ്ടവനും ആഗ്രഹ സബലീകരണത്തിനായി ആനയെ നേരും ആനയടിയുടെ പൂരം കൂടുവാൻ അവനും വരികയാണ് കൂട്ടരെ. 5 വീരന്മാർക്കിടയിൽ അർജുനനെന്നും അങ്കത്തട്ടിൽ സാക്ഷാൽ ആരോമൽ ശേഖവനെന്നും ആന കേരളം വിളിക്കുന്നവൻ. അതെ, ഇവൻ താരമാകാൻ വന്നാൽ താരസാമ്രാജ്യം കീഴടക്കി വിജയക്കൊടി വീശുന്ന നായകൻ, ആരണ്യ പ്രജാപതി, ഇഭരാജകുലപതി, പുതുപ്പള്ളി സാധു. അതെ, കാർമേഘക്കറുപ്പിന്റെ കാന്തിയുമായി മാതംഗ മലയാളം കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ, വടക്ക് മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും പുതുപ്പള്ളി പാപ്പാലപ്പുറം മച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന രാജാധിരാജൻ, വീര്യം ചോരാത്തവനെന്ന വിളിപ്പേര് ചാർത്തി മാതംഗ മലയാളം കൈനീട്ടി സ്വീകരിച്ച വീരപുത്രൻ, അക്ഷരനഗരിയുടെ ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന്റെ വീരനായകനായ രാജകേസരി, പേരുകേട്ട വീരന്മാരോടും പടക്കളമടക്കി വാഴുന്ന തമ്പുരാക്കന്മാരോടും അംഗം ജയിച്ച ചരിത്രമുള്ളവൻ, ചെന്നു ചേരുന്ന മണ്ണിലെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു ശീലമുള്ളവൻ, അക്ഷരനഗരിയുടെ ഗജസേനയിൽ തിളക്കമോടെ വിളങ്ങുന്ന മാണിക്യം, ആരണ്യ പ്രജാപതി, ഈഭകുല രാജകേസരി, പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം. അതെ, ആനക്കാരിൽ അഗ്രഗണ്യൻ മണിമല ബിനുവിന്റെ കയ്യം പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് സാധു. അതെ, ഏറ്റെടുത്ത മണ്ണിൽ ഏറ്റവും മികച്ച പോരാട്ടം കാഴ്ചവെച്ച എണ്ണം പറഞ്ഞ ധീരനായകനാണ് സാധു. അക്ഷരനഗരിയുടെ അകത്തളത്തിൽ നിന്നും മത്സര വീര്യത്തിന്റെ പടച്ചട്ടയണിഞ്ഞ് കടന്നു വരുന്ന വീരസേനാനിയാണ് സാധു. വരികയാണവൻ, പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം. ഇനി വരുന്നത് ആരെന്ന് കാണാൻ ജനസാഗരം കാത്തിരിക്കുമ്പോൾ ഇതാ അവതരിക്കുകയാണ് കൂട്ടരെ, അഴകിന്റെ മഴവിൽ കാവടി. അതെ, മണ്ണിലും മനസ്സിലും മാതംഗ
ലോക മഹിമ നിറയുന്ന മലയാള പെരുമയുടെ പടിവാതിക്കൽ അഴകിന്റെ വെൺചാരുത കൂടി അവതാരം കൊണ്ട് ഗജപ്പിറവീത വരികയാണ്. കോടനാടൻ കാടിന്റെ തികമാർന്ന സസ്യ സൗന്ദര്യം ശാരീരിക മഹിമകളോടെ ഏറ്റുവാങ്ങി പിറവികൊണ്ട മാതംഗ മാണിക്യമിത വരികയാണ്. അതെ, നാടനാണ്, നാടനാണ്, നാട്ടാന ചന്തത്തിന്റെ നേരെയും നായകനാണ് മക്കളെ ഇവൻ. ആന കേരളത്തിന്റെ ഒരേ ഒരു ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, സസ്യസുന്ദര ഗന്ധർവൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. വരികയാണവൻ. തോമയിൽ കൂട്ടത്തിന്റെ നായകനായി വീണ്ടും ആനയടിയിൽ അവതരിക്കുകയാണ് അയ്യപ്പൻ. കാട്ടുപൽമെത്തയുടെ താരാട്ട് പാട്ട് കേട്ടുറങ്ങിയ കോടനാടിന്റെ അമ്മ മനസ്സിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ചരിത്രയാത്ര തുടങ്ങിയവൻ. അഴകിന്റെ കോടനാടും അവിടുത്തെ ആനക്കൂടും കിടന്ന് ആന കേരളത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞവൻ. അതെ, നാടിന്റെ പൂമുഖപ്പടിയിൽ പ്രൗഢിയുടെ പൊന്നമ്പിളി ചേലുമായി അവതരിച്ച താരകം. കാറ്റു കാത്തിരുന്ന പ്രിയതമയ്ക്ക് കല്ലെറിയെ സ്നേഹിക്കുവാൻ കരവൻ പറമ്പിൽ അച്ചായൻ കണ്ടെടുത്ത വിസ്മയം. താരങ്ങളിൽ താരമായി ആന കേരളത്തിന്റെ അഭിമാന തിലകമായി മാറിയ ഐരാവത സമൻ അവതരിക്കുകയാണ്. ആയിരങ്ങൾക്കിടയിൽ അവതാര പിറവിയായി മാറിയ അഴകിന്റെ മഴവിൽ കാവടി, രാജകീയത തന്റെ രീതിയാക്കി മാറ്റിയ രാജസ്നേഹിത കൗസ്തുഭം മധ്യ കേരളത്തിലും മധ്യ തിരുവിതാംകൂറിലും കടന്നു വന്ന് വടക്കൻ പടക്കളങ്ങൾ വരെ അടക്കി വാഴുന്ന തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഇതാ പൂരങ്ങളുടെ പൂരവും പേരെടുത്ത വേലകളും കൂടി താരമായ പാലകാപ്യ പ്രജാപതി അവതരിക്കുന്നു. ധീര യുവത്വത്തിന്റെ ചോരത്തിലപ്പിൽ കാരക്കോലെടുത്ത ചട്ടക്കാരിലെ അനന്തപുരിക്കാരൻ ബാലാജിയുടെ കയ്യം പിടിച്ചവതരിക്കുന്നു. സാക്ഷാൽ സത്യസുന്ദര ഗന്ധർവൻ, സർവാംഗ സുന്ദരൻ, ഈരാറ്റുപേട്ട അയ്യപ്പനും തോമയിൽ കൂട്ടത്തിന്റെ നായകനായി അവതരിക്കുവാൻ ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്ന് പടികടന്നു വന്നവൻ, ടീം ദേവസേനയുടെ നായകൻ, സിന്ദൂര കുലപതി, കാണാവിള ശിവനാരായണൻ. യുവജന സമിതിയുടെ വീരനായകനായി അവതരിക്കുകയാണ് കാണാവിള ശിവനാരായണന്. ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, നിയോഗമെന്ന മൂന്നക്ഷരം കൊണ്ട് എണ്ണമറ്റ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന ഉണ്ണിഗണപതി ചന്തം കാണുന്നവർ നെഞ്ചിലേക്ക് ലാളിക്കുന്ന ശിവപുത്രനാമധേയൻ ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതിക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കടന്നു വരുന്നു അവനും പട്ടത്താടത്തിന്റെ വീരനായകനായി, പട്ടത്താടത്തിന്റെ വീരപുരുഷനായി അവതരിക്കുന്ന യുവരാജാവ് പട്ടത്താടം സ്കന്ദനും. ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കരിമ്പലകളുടെ നാട്ടിൽ നിന്നും ആനയടി തമ്പുരാന്റെ മണ്ണിൽ പൂരം കൂടുവാൻ കടന്നു വരുന്നു തിരുവേഗപ്പുര സുന്ദരനാരായണൻ. സ്വാഗതം, 1000 സ്വാഗതം. തടത്താവിള രാജശേഖരൻ സ്വാഗതം. ആനയടി പൂരം കൂടുവാൻ സ്വാഗതം. ഭഗവാൻ എഴുന്നള്ളുകയാണ്. മംഗളവാദ്യത്തിന് ഗീതങ്ങളോടുകൂടി ആനയടി തമ്പുരാൻ എഴുന്നള്ളുകയാണ്. അതെ, ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെയെന്ന് ഉറപ്പിച്ചവൻ വരികയാണ്. ആനപ്രിയനായ ആനയടി തമ്പുരാന് ആരോമൽ പുത്രനായി പിറന്നവൻ ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി ചേരുകയാണവൻ. നരസിംഹപ്രിയൻ ആനയടി അപ്പ്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി ആനയടി തമ്പുരാന് ആന വഴിപാട് ഭഗവാന് അർപ്പിക്കുന്ന ഭക്തമനസ്സുകൾക്ക് ഉദ്ദിഷ്ടകാര്യം സാധിച്ചു കൊടുക്കുന്ന ഈ മണ്ണില് ആനയടി തമ്പുരാൻ ഗജവാഹനം പുറമേറി കടന്നു വരുന്നു.
നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ ശ്രീ നരസിംഹസ്വാമി തിരഞ്ഞെടുത്ത ഉത്തമ പീഠം അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞ് കേരളത്തിന്റെ തിരുനിരയിലേക്ക് കടന്നു വന്നവൻ വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നത് അവിടെ നരസിംഹശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസൻ. നാട് പാടാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചു കണ്ടിതാ കടന്നു വരുന്നു ഭഗവാനെയും ശിരസിലേറ്റി. കാലത്തിന്റെ വീരപുത്രനായ അവതാരം കൊണ്ട് തെക്കൻ തമ്പുരാനുവൻ. തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ നിയോഗം കിട്ടിയവനിവൻ. താരങ്ങളിൽ താരമായിട്ടിതാ അവതരിക്കുകയാണവൻ. ഒരേ ഒരു ആനയടിക്കാരൻ നരസിംഹപ്രിയൻ ആനയടി അപ്പു വരികയാണ്. ഇതാ ഈ നാടിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് തന്റെ പ്രിയ സാരഥി ഹരിപ്പാട് വിജയന്റെ കയ്യം പിടിച്ചു കടന്നു വരുന്നു. അപ്പു ഭക്തപ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനപ്പു. നരസിംഹദാസൻ പാലക്കത്തര രാമയുടെ പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലേക്ക് ചരിത്രം കുറിക്കുന്നവനപ്പു. ആനയായി ജനിച്ചാനയായി വാഴുവാൻ ആനയടിയിലേക്ക് വന്നവനാണപ്പു. ആരവം നിറയുന്ന വേദികളെ തന്നെ ആണത്തം കൊണ്ട് അടക്കി ഭരിച്ചു വാഴുന്ന ഒരേരപ്പു. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂ എന്ന് തെളിയിച്ചു വന്ന് ചേർന്നിരിക്കുന്നു അപ്പു. തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുകയാണപ്പു. ഇവിടെ നായകനായി നിൽക്കുവാൻ, ഇവിടെ താരോദയം കാണിക്കുവാൻ ആനയടി അപ്പുവിന് ആനയടി പൂരം നയിക്കുവാൻ സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഭഗവാനെയും ശിരസിലേറ്റി ആനയടിക്കാരനപ്പു ഈ മണ്ണിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ തൊട്ടു പിന്നാലെ മറ്റൊരപ്പു അവതരിക്കുകയാണ്. വടക്കൻ മണ്ണിൽ പിറന്നു വീണ മലയാള മണ്ണിന്റെ മടിത്തട്ടിലെത്തിയവരിൽ കാലം കരുതി വച്ചിരിക്കുന്ന കടക്കു പിഴക്കാത്ത വാഗ്ദാനം. കരിങ്കല്ലി പുറത്തു വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ തോന്നുന്ന പോരാളിയും കൂടെയുണ്ട്. യൗവന രാജപ്രജാപതി പെരിങ്ങല്ലിപ്പുറം അപ്പുവും. അതെ, ആനയടി പൂരം നയിക്കുവാൻ അവതരിക്കുകയാണവൻ. ആനയടി തമ്പുരാനെയും ശിരസിലേറ്റി അവതരിക്കുകയാണവൻ. ആനയടിയുടെ സ്വന്തം വികാരം, ആനയടിക്കാരന്റെ സ്വന്തം അപ്പു അവതരിക്കുകയാണ്. പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിലിത എഴുന്നള്ളുകയാണ് രാജാവ്. ഈ നാടിന്റെ രാജാവ്, ആനയടിക്കാരുടെ രാജാവ്, ഗജവാഹന പ്രിയനായ ആനയടി തമ്പുരാന്റെ ഉത്തമ പീഠം അവതരിക്കുന്നു. ആനയടി അപ്പു. പെരിങ്ങല്ലിപ്പുറം അപ്പുവിന്റെ തൊട്ടുപിന്നാലെ ഈ പൂരാവേശത്തിൽ പങ്കുചേരുവാൻ ജന്മം നൽകിയ കാട് ചന്തം നൽകി അനുഗ്രഹിച്ചപ്പോൾ ചരിത്രം തന്നെ മാറ്റി എഴുതുവാൻ കൊല്ലം മണ്ണിന്റെ മടിത്തട്ടിൽ ചുവടുവെച്ചു വന്നവൻ. പുത്തൻ പുതിയ രാജസൂയങ്ങൾക്ക് രാജാധിരാജരാകുവാൻ മലയാള മണ്ണിൽ അവതരിച്ച ഗജരാജ മന്മഥൻ. പടികടന്നു പോയ ചരിത്രത്തിന്റെ പിന്നാലെ പ്രൗഢിയുടെ പുതുകാലം സമ്മാനിക്കുവാൻ ആവേശത്തിന്റെ പരകോടി പകരം കൊടുക്കുന്ന അർജുനൻ. ഗജരാജ കേസരി പുത്തൻകുളം അർജുനൻ അവതരിക്കുകയായി. ഭഗവാൻ എഴുന്നള്ളി കഴിഞ്ഞിരിക്കുന്ന ഈ സമയം വീണ്ടും ആനയടി തമ്പുരാന്റെ മണ്ണിൽ ഗജപ്രകരണവുമായി ആനയടി പൂരത്തിൽ പങ്കുചേരുവാൻ സാധിച്ചതിൽ ഒരായിരം സ്നേഹത്തോടുകൂടി പ്രാർത്ഥനകളോടുകൂടി ആനയടി തമ്പുരാന്റെ പാതാരബന്ധങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നൽകിയ സ്നേഹത്തിനും ഇവിടെ കൂടിയ ആരവങ്ങൾക്കും ആവേശങ്ങൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സമയത്തെ പൂരവിവരണം തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. പൂരം ആരംഭിക്കുന്ന ഈ സമയത്ത്, പൂരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ സമയം
ഗജവിവരണം സമർപ്പിച്ചുകൊണ്ട് ഒരായിരം സ്നേഹത്തോടുകൂടി മറ്റൊരു സ്ഥലത്ത് നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഗജവാഹന പ്രിയനാകുന്ന ശ്രീ നരസിംഹമൂർത്തിയുടെ പാതാരബിന്ദങ്ങളിൽ സർവവും തെറ്റുകുറ്റങ്ങളും സർവ പാപങ്ങളും ദോഷങ്ങളും എല്ലാം സമർപ്പിക്കുന്നു 1000 പ്രാർത്ഥനകളോടുകൂടി ഭഗവാനെ സേവിക്കുവാൻ ഭഗവാന്റെ ശിരസിൽ ഭഗവാന്റെ തിരുമുന്നിൽ വന്ന് ഈ പുണ്യഭൂമിയിൽ വന്നു നിൽക്കുവാൻ കഴിയുന്നത് തന്നെ ഭാഗ്യമായി കരുതട്ടെ. 3 നേരങ്ങളിൽ 3 ഭാവങ്ങളിൽ ഭക്തകോടികൾക്ക് ദർശന സൗഭാഗ്യം ചെയ്യുന്ന എന്റെ തിരുവെറ്റപ്പെട്ട പുണ്യഭൂമിയിൽ ഭക്തപ്രഹ്ലാദനായ നരസിംഹമൂർത്തിയുടെ ഈ തിരുമണ്ണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ മണ്ണിൽ ഗജവിവരണം അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ 1000 സ്നേഹത്തോടുകൂടി സമർപ്പിക്കുന്നു. മറ്റൊരു അവസരത്തിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ സ്നേഹപൂർവ്വം സമർപ്പിക്കട്ടെ. സ്നേഹത്തോടുകൂടി ശൈലേഷ് നയിക്കും. അക്ഷരക്കൂട്ടങ്ങളെ എന്നുമെന്നും നെഞ്ചിൽ കൊണ്ടു നടന്ന കൂടെയുള്ള കൂട്ടുകാരൻ, അക്ഷരലോകത്തെ അനുബന്ധക്കാരൻ, പ്രിയപ്പെട്ട അഖിൽ ഷാജി അൻപതിൽ ശബ്ദമിശ്രണ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കൂടെയുള്ള എന്നുമെന്നും കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ ശ്രീ കണ്ണൻ ശ്രീകുമാർ കരിമണം, ഒപ്പം കൂടെയുള്ള എലിഫന്റ് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കോട്ടയം ജില്ലാ ട്രഷററുമായ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ഉണ്ണി കിടന്നൂർ, ഒപ്പം ജയേഷ് ചെറിയ. 1000 സ്നേഹം, 1000 നന്ദി. തന്ന സ്നേഹത്തിനും തന്നാവേശങ്ങൾക്കും എത്ര പറഞ്ഞാലും നന്ദി തീരുന്നില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും മറ്റൊരു കണ്ടുമുട്ടാം. സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു ശൈലേഷ്.